എവർക്കും വിനീത് നമസ്കാരം. നമ്മൾ ലോകത്തിന്റെ നിലവിലുള്ള പോക്കൊന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകും ഇസ്ലാമിക തീവ്രവാദത്തിന് വളർന്നു വരാനുണ്ടായിട്ടുള്ള ഏത് സാഹചര്യം ഉണ്ടെങ്കിലും അതിനെ തകർത്ത് കളയുക, ഇനിയൊരു ഭീകരവാദ പ്രവർത്തനം തങ്ങളുടെ ഒന്നും രാജ്യത്ത് ഉണ്ടാകാൻ പാടില്ല എന്നുള്ള ഒരു നിലപാട് കൃത്യമായിട്ട് എടുത്തിരിക്കുകയാണ് യൂറോപ്യൻ രാജ്യങ്ങൾ. സംശയം വേണ്ട. ഇപ്പോ ഖുർആൻ നിരോധിക്കുക എന്നുള്ള നിലപാടുമായിട്ട് ആര് വന്നിരിക്കുന്നു? ഹോളണ്ട്, നെതർലൻഡിന്റെ പ്രധാനമന്ത്രി വന്നിരിക്കുന്നു. അവിടുത്തെ ഏറ്റവും തീവ്രമായിട്ടുള്ള രീതിയിലൊക്കെ ചിന്തിക്കുന്ന വ്യക്തിയാണ്, ഖുർആൻ കത്തിക്കുന്നതിനായിട്ടുള്ള തീരുമാനങ്ങൾ പ്രചരിപ്പിച്ച വ്യക്തിയാണ്. ഇങ്ങേരെന്തായി? ഇങ്ങേരിപ്പോ അവിടെ പ്രധാനമന്ത്രി ആവുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. അപ്പൊ പ്രധാനമന്ത്രി ആകുന്നതോടൊപ്പം തന്നെ ഞാൻ ഇവിടെ ഖുർആൻ നിരോധിക്കുമെന്നുള്ളൊരു കാഴ്ചപ്പാടൊക്കെ പരസ്യമാക്കി പറഞ്ഞിരിക്കുകയാണ്. ഇപ്പോ വീണ്ടും മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, അതിനു മുന്നേ ഒരു കാര്യം സൂചിപ്പിക്കാം. നമ്മുടെ ഗൾഫ് രാജ്യങ്ങളിൽ ഈ അടുത്ത കാലത്തായിട്ട് തീവ്രമായിട്ടുള്ള മത ചിന്താഗതികൾക്ക് വലിയ സ്വാധീനമുണ്ടായിരിക്കണം. ഒരു കാലഘട്ടത്തിൽ ഇപ്പോൾ ഒരു തീവ്രമായിട്ടുള്ള ചിന്താഗതി, ഇപ്പോൾ സൗദി ആയിക്കോട്ടെ, കുവൈറ്റ് ആയിക്കോട്ടെ, ഇവരൊന്നും അങ്ങനെയല്ലായിരുന്നു. ലോകരാജ്യങ്ങളോടും അല്ലെങ്കിൽ മറ്റ് മതങ്ങളെയൊക്കെ കുറച്ചെങ്കിലും ബഹുമാനിക്കുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നു. അവിടുത്തെ ജോലിക്കാരോടൊക്കെ ഇവർ കാണിക്കുന്നതൊക്കെ എന്താണെന്ന് നമുക്കറിയാം, അത് അവിടെ നിൽക്കട്ടെ. പക്ഷേ ഈ സമയത്ത് ഈ ഹമാസ് ഇസ്രായേൽ യുദ്ധവുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ ഇവർക്കൊരു തീരുമാനം, ഒരു നയമുണ്ട്. ഹമാസ് ഒരു ഭീകരവാദ സംഘടനയല്ല എന്നും ഈ പൂർണ്ണമായിട്ട് ഇസ്രായേലാണ് ഒരു ഭീകര രാഷ്ട്രം എന്നുള്ള രീതിയിലേക്കുള്ള കാര്യങ്ങൾ ഇങ്ങനെ നിരന്തരമായിട്ട് പ്രചരിപ്പിക്കുന്ന ഒരു സിറ്റുവേഷൻ ഇവർക്കുണ്ട്. അപ്പോൾ ഈ ചിന്താഗതിയാണ് ഇപ്പോൾ ലോകം മുഴുവനും ചോദ്യം ചെയ്യപ്പെടുന്നത്. അത് തകർത്ത് കളയുക എന്നുള്ള നിലപാടോടുകൂടി തന്നെയാണ് യൂറോപ്യൻ രാജ്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. കുവൈറ്റ് ഈ അടുത്ത സമയത്ത് ചെയ്തത്, ഇപ്പോൾ ക്രിസ്മസ് ആയിരിക്കുന്നു, ക്രിസ്മസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അലങ്കാര ദീപ വസ്തുക്കളൊന്നും തന്നെ കുവൈറ്റിൽ വിൽപ്പനക്കില്ല. ഇത് നിരോധിച്ചുകൊണ്ടുള്ള ഒരു ഓർഡർ. അപ്പോൾ എങ്ങനെയാണ് ക്രിസ്മസ് കൂടെ ആഘോഷിക്കുക ഒന്ന് പറഞ്ഞുതരൂ. ക്രിസ്മസ് ആഘോഷിക്കുന്നത് എങ്ങനെയാണ്? നമ്മൾ അലങ്കാരങ്ങളും മറ്റ് സംഭവങ്ങളൊക്കെ ഇട്ട്, നക്ഷത്രങ്ങളും പല കാര്യങ്ങളൊക്കെ ഇട്ട് ആണ് പൂർണ്ണമായിട്ടും അലങ്കരിച്ചുകൊണ്ടാണ് ഈ പരിപാടി നടത്തുന്നത്. അത് ഇപ്പോൾ കുട്ടികളാണെങ്കിലും ക്രിസ്മസ് ആവുന്ന സമയത്ത് നക്ഷത്രം ഇടുന്ന ഒരു സാഹചര്യം, ഇതിനൊക്കെ ഒരു വലിയ പ്രാധാന്യത്തോടുകൂടി കാണുന്നുണ്ട്. അപ്പോൾ ലോകം മുഴുവൻ ഇത് തന്നെയാണ്. ഈ കുവൈറ്റിൽ ക്രൈസ്തവ മതവിശ്വാസികളുള്ള ഒരു അറേബ്യൻ രാജ്യമാണ്. അതോടൊപ്പം തന്നെ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് കുവൈറ്റിൽ വന്ന് താമസിക്കുന്ന ക്രിസ്ത്യാനികൾ, ജോലി ചെയ്യുന്ന ക്രിസ്ത്യാനികളുണ്ട്. അപ്പോൾ ഈ ക്രൈസ്തവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട, അല്ലെങ്കിൽ December 25 എന്ന് പറയുന്ന ഒരു ഡേറ്റ് ലോകത്തിൽ ആ ഒരു ദിവസത്തിലേക്ക് എത്തുന്ന സമയത്ത് പൂർണ്ണമായിട്ടും ക്രിസ്മസ് ആഘോഷിക്കുന്ന ഒരു തിരക്കിലായിരിക്കുള്ളൂ എല്ലാവരും. ഒരു തർക്കം വേണ്ട. അത് നമ്മുടെ ഈ കൊച്ചു കേരളമാണെങ്കിലും നമ്മുടെ ഭാരതമാണെങ്കിലും പ്രധാനമന്ത്രിക്ക് ആദ്യം തന്നെ ക്രിസ്മസ് ആശംസകളൊക്കെ നൽകിക്കൊണ്ടുള്ള പല കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ലോകം മുഴുവൻ ക്രിസ്മസ് ആഘോഷിക്കുന്ന സമയത്ത് കുവൈറ്റിൽ മാത്രം എന്താണ്? നിരോധനം. അപ്പോൾ ഇതിനൊരു തിരിച്ചടി എന്നുള്ള രീതിയിലേക്ക് ഇപ്പോൾ ഇറ്റാലിയൻ പ്രധാനമന്ത്രിയുടെ ഒരു പ്രസ്താവന വന്നിരിക്കുകയാണ്. അവർ പറഞ്ഞിരിക്കുന്നത് ശരിയത്ത് നിയമം ഞങ്ങളിവിടെ നടപ്പിലാക്കാനായിട്ട് അനുവദിക്കില്ല. ആ ശരിയത്ത് നിയമത്തിലേക്ക് കാൽ വെക്കാൻ വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരുപാട് സംഘടനകൾ ഇപ്പം ഇന്നും ഇറ്റലിയിലുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാം കാരണക്കാര് ഇതിന് മുന്നോട് ഭരിച്ചിരുന്ന ആളുകൾ തന്നെയാണെന്നുള്ള തർക്കമില്ല. അവർ തുറന്നു അടിച്ചിരിക്കുകയാണ്. എന്താണ് കാര്യം? അഭയാർത്ഥികളെ സ്വീകരിക്കുന്ന ഒരു സിറ്റുവേഷൻ. അഭയാർത്ഥികളെ സ്വീകരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകം മുഴുവൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു സംഭവം. പശ്ചിമേഷ്യയിലൊക്കെ ഇതുപോലെ പല പല പ്രതിസന്ധികൾ, ഇപ്പൊ യമൻ ആയിക്കോട്ടെ, സിറിയ ആയിക്കോട്ടെ, ഇറാഖ് ആയിക്കോട്ടെ, ഇതുപോലുള്ള പല രാജ്യങ്ങളും വലിയ തരത്തിലുള്ള ആഭ്യന്തര കലാപങ്ങളും യുദ്ധങ്ങളും, ഇപ്പൊ മൊറോക്ക അടക്കമുള്ള പല രാജ്യങ്ങളും ഈ ഒരു സമാനമായിട്ടുള്ള സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ ഇത് അതിന് സമാനമായിട്ട് തന്നെ ആഫ്രിക്കൻ രാജ്യങ്ങളായിട്ടുള്ള പല സ്ഥലങ്ങളിലും വലിയ രീതിയിലുള്ള ആഭ്യന്തര കലാപങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നിരനിരയായിട്ട് വരിവരിയായിട്ട് ഈ പറയുന്ന ആളുകൾ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് കുടിയേറുന്നതിന് വേണ്ടിയുള്ള പല പല ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഇപ്പോൾ നെതർലൻഡ് ആണെങ്കിലും ഇറ്റലി ആണെങ്കിലും പല ഫ്രാൻസ് ആണെങ്കിലും അതുപോലെ തന്നെ ഇംഗ്ലണ്ട് ആണെങ്കിലും ഇവരൊക്കെ തന്നെ ഈ അഭയാർത്ഥികൾ ഒരു സമയത്ത് പൂർണ്ണമായിട്ട് സ്വീകരിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അവർക്ക് സംരക്ഷണം കൊടുക്കുന്ന അവർ മനുഷ്യരാണല്ലോ. അപ്പോൾ സ്ഥലം കൊടുക്കുന്നു, വീട് കൊടുക്കുന്നു, ജോലി കൊടുക്കുന്നു, പൗരത്വം കൊടുക്കുന്നു, ഇതുപോലുള്ള കലാപരിപാടികൾ പൂർണ്ണമായിട്ടും ഈ രാജ്യങ്ങൾ വലിയ മാനുഷിക പരിഗണന മുൻനിർത്തിക്കൊണ്ട് കൊടുത്തു. പക്ഷെ ഇപ്പോഴെന്താണ് യൂറോപ്പിൻ്റെ അവസ്ഥ? യൂറോപ്യൻ രാജ്യങ്ങളുടെ സിറ്റുവേഷൻ എന്താണ്? ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, പൂർണ്ണമായിട്ടും ഇസ്ലാമിക തീവ്രവാദികൾക്ക് വലിയ സ്വാധീനമെന്ന് യൂറോപ്യൻ രാജ്യങ്ങൾ ഉണ്ടായിരിക്കുന്നു. ഈ കഴിഞ്ഞ ഒരു മാസത്തിനിടയിലാണ് തോന്നുന്നു സ്പെയിനിൽ ഒരു ഫുട്ബോൾ മത്സരം നടക്കുന്ന സമയത്ത്, സ്പെയിനൊക്കെ നമ്മൾക്കറിയാം ഫുട്ബോളിന്റെ ഈറ്റിലമായിട്ട് വേണമെങ്കിൽ നമുക്ക് കാണാം, ക്ലബ് ഫുട്ബോൾ ആണെങ്കിലും വലിയ രീതിയിൽ തന്നെ ഫുട്ബോളിന് വലിയ പ്രാധാന്യമുള്ള ഒരു രാജ്യത്ത് ആളുകൾ ഈ പറഞ്ഞ സ്റ്റേഡിയത്തിലേക്ക് കടന്നു പോകുന്ന സമയത്ത് അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞിട്ട് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ഒരുത്തൻ തോക്കെടുക്കുക, ചറപറ വെട്ടി വെച്ച് അങ്ങോട്ട് കൊല്ലുക, മരിക്കുന്നത് മുഴുവൻ അവന്റെ കാഴ്ചപ്പാടിൽ കാഫറാണ്. ശരി, ഇതാണ് സിറ്റുവേഷൻ.
ഇത് നടന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ തന്നെ ഒന്ന് ഗൂഗിളിൽ ഒന്ന് പരിശോധിച്ചാൽ മതി. യാഥാർത്ഥ്യമാണ്, നിരന്തരമായിട്ട് നടക്കുന്നതാണ്. ഇത് നമ്മൾ ഇങ്ങനെ ഒരു സംഭവം പറയുന്ന സമയത്ത് ഇത് കേരളത്തിലും ഇതിനു വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ കാസർഗോഡ് പടന്നയിൽ നിന്ന് ISIS പോയിട്ടുള്ള റാഷിദ് അബ്ദുള്ള, ഇയാള് ഇപ്പോ മരണപ്പെട്ടു എന്നുള്ള ഒരു വിഷയം സ്ഥിരീകരിച്ചിട്ടുണ്ട് കേന്ദ്ര ഏജൻസികളൊക്കെ. ഈ റാഷിദ് അബ്ദുള്ളയുടെ ഒരു പരിപാടി, ഇടയ്ക്ക് ഇവിടെ ഒരു വോയിസുകൾ പുറത്തു വരികയായിരുന്നു. ഈ വോയിസ് പുറത്തു വരുന്നതോടൊപ്പം തന്നെ പ്രധാനമായിട്ട് പറഞ്ഞ ഒരു കാര്യം, നമ്മുടെ ആളുകൾ ചെയ്യേണ്ട രീതി, കാഫറുകളെ കൊലപ്പെടുത്തേണ്ട രീതികൾ. ഇപ്പൊ നമ്മൾ യൂറോപ്പിലൊക്കെ നമ്മുടെ ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കണ്ടില്ലേ, നമ്മുടെ ന്യൂ ഇയറിന്റെ ആഘോഷ പരിപാടിയിലൊക്കെ ട്രക്ക് ഇടിച്ചു കയറ്റുന്നു, കത്തി കൊണ്ടുള്ള ആക്രമണം നടത്തുന്നു, ചെറിയ ചെറിയ പിസ്റ്റലുകൾ സെറ്റ് ചെയ്തുകൊണ്ട് അതുകൊണ്ട് വെടിവെച്ച് കൊല്ലുന്നു. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ ആളുകൾ ജിഹാദ്, നമ്മൾക്ക് വിശുദ്ധ യുദ്ധത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ നിരന്തരമായിട്ട് യൂറോപ്പിലൊക്കെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ബ്രിട്ടൻ, ഫ്രാൻസ്, ഇറ്റലി, സ്പെയിൻ, ഹോളണ്ട് ഇങ്ങനെയുള്ള പല രാജ്യങ്ങളിൽ ഇത് ചെയ്യുന്നു. അപ്പോൾ ഇതുപോലെയുള്ള സാഹചര്യത്തിലേക്ക് നമ്മളും വഴി മാറണം എന്നുള്ള രീതിയിലേക്കുള്ള ആഹ്വാനമായിരുന്നു ഇവൻ സിറിയയിൽ നിന്ന് കൊടുത്തതെന്ന് ചിന്തിച്ചു നോക്കണം. അപ്പൊ എത്രത്തോളം വലിയ ഭീകരവാദ മനോഭാവമുള്ള ആളുകളെ സൃഷ്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവനെ പോലുള്ള ആഗോള തീവ്രവാദികൾ ശ്രമിക്കുന്നത്. അപ്പൊ ഈ സിറ്റുവേഷനാണ് യഥാർത്ഥത്തിൽ ഇന്ന് യൂറോപ്പ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ പ്രതികരണങ്ങളാണ് ഒരു വലതുപക്ഷ രാഷ്ട്രീയം എന്നുള്ള നിലയിലേക്ക് ഈ പറയുന്ന നമ്മുടെ ഇറ്റലി ആയിക്കോട്ടെ, സ്പെയിൻ ആയിക്കോട്ടെ, അതോടൊപ്പം തന്നെ നെതർലൻഡ് ആയിക്കോട്ടെ, ഇവരെല്ലാവരും ചിന്തിച്ചു പോകുന്നു. പരസ്യമായിട്ട് പറയുകയാണ്, ഖുർആൻ നിരോധിക്കും, ശരിയത്ത് നിയമം വേണ്ട, ഇങ്ങനെയുള്ള കലാപരിപാടികളൊക്കെ പറഞ്ഞ് പരസ്യമായിട്ട് ജനങ്ങളുടെ ഇടയിലേക്ക് വരുന്നു. അവര് ഇലക്ഷനിൽ വിജയിക്കുന്നു, പ്രധാനമന്ത്രിയാവുന്നു. ഇതൊക്കെയാണ് നടക്കുന്നത്. അപ്പോ ഒരു സമയത്ത് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയെ പറയുന്നത് ഈ രീതിയിലായിരുന്നു, ഗുജറാത്തിൽ മുസ്ലിം വംശഹത്യ നടത്തിയ വ്യക്തിയാണെന്നുള്ള രീതിയിലേക്കുള്ള, അതിനു വേണ്ടിയിട്ടുള്ള ആസൂത്രണം നടത്തിയ ഒരു മുഖ്യമന്ത്രിയായിരുന്നു ഗുജറാത്തിന്റെ നരേന്ദ്രമോദി, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ ഇപ്പോഴും നോക്കും, ഇപ്പൊ നമ്മൾ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് നോക്കുന്ന സമയത്ത് ഇതായിരിക്കുന്നു സിറ്റുവേഷൻ. അവിടുത്തെ ജനങ്ങൾക്ക് സ്വൈര്യമായിട്ട് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് തീവ്രവാദികൾ മതത്തെ ഉപയോഗിക്കുന്നു എന്ന് തന്നെ വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഇതാണ് അവസ്ഥ. അപ്പോൾ ഇറ്റലിയുടെ പ്രധാനമന്ത്രി ഇത് പരസ്യമായിട്ട് പറയുമ്പോഴും നമ്മളെല്ലാവരും തന്നെ ബോധ്യപ്പെടുന്നത് ഭീകരവാദത്തിനെതിരെ ഈ യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ ഒന്നിച്ചു നിന്ന് പോരാടുന്നു എന്നുള്ളത് തന്നെയാണ്. ഇത് അമേരിക്ക ആണെങ്കിലും എല്ലാ രാജ്യങ്ങളിലേക്കും ഇത് പടർന്ന് പന്തലിക്കുകയാണ്. ജിഹാദി ഭീകരവാദികൾ ഇനി ലോകത്തിൽ നിലനിൽപ്പില്ലാത്ത സിറ്റുവേഷനിലേക്ക് അവരുടെ എല്ലാ തരത്തിലുമുള്ള സ്വാധീനങ്ങളും അടിവേരുകളും നശിപ്പിച്ചുകൊണ്ടാണ് ഓരോ രാജ്യങ്ങളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ പറയുന്ന സമയത്ത് നമ്മൾ വർഗീയവാദിയാവും, നമ്മൾ മറ്റു രീതിയിൽ ചിന്തിക്കുന്ന ആളാവും. ഇനി എന്ത് രീതിയിൽ ചിന്തിക്കുന്ന ആളാണെന്നുള്ള കാഴ്ചപ്പാടോടുകൂടി ആര് കണ്ടു കഴിഞ്ഞാലും യാഥാർത്ഥ്യത്തെ ഒരിക്കലും മറച്ചു പിടിക്കാൻ സാധിക്കില്ല. അത് ആ യാഥാർത്ഥ്യം ഈ രാജ്യത്ത് പ്രവർത്തിച്ചിരുന്ന ഭീകരവാദികൾക്ക് ബോധ്യപ്പെട്ടതിന്റെ പേരിലാണ് സാക്കിർ നായിക്ക് അടങ്ങുന്ന ആളുകളൊക്കെ നമ്മുടെ ഇന്ത്യ മഹാരാജ്യം വിട്ട് ഓടേണ്ടി വന്നത്. ഇന്ത്യയിൽ നിന്നിരുന്നെങ്കിൽ ഇപ്പോൾ തീഹാർ ജയിലായിരിക്കും, ഒരു സംശയവും വേണ്ട. ഇതാണ് അവസ്ഥ. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.